ഹായ് വ്യൂവേഴ്സ്, അതിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പവർ ലൂമിൽ ചെയ്തേക്കുന്ന കുറച്ച് സെമി സിൽക്ക് സാരീസ് ആണ്. അത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് കാണാം. ഇതാണ് ഫസ്റ്റ് സാരി. ഇത് ബോർഡർലെസ് പാറ്റേണിലാണ് വരുന്നത്. ഇതിന്റെ പല്ലൂലും കുറച്ച് നല്ല ഡയമണ്ട് ജോമെട്രിക് ആയിട്ടുള്ള ഒരു ഡയമണ്ട് ഡയമണ്ട് പാറ്റേണിലൊക്കെ വെച്ചിട്ട് ഫില്ല് ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഇതിന്റെ നടുക്കുള്ള ലൈൻസിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു സിഗ്സാഗ് പാറ്റേണിലുമാണ് ഇതിന്റെ ഈ രണ്ട് സൈഡിലുള്ള കട്ടിയുള്ള പടി ആ ഒരു ഇതിൽ കൊടുത്തിരിക്കുന്നത്, ലൈൻസിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ നടുക്ക് വന്നിട്ടുള്ള ബൂട്ടാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒരു മയിൽപീലി ഇൻസ്പയർഡ് മയിൽപീലിയുടെ ഒരു മയിൽപീലി എടുത്ത് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അതുപോലത്തെ ഒരു രീതിയിൽ അതിങ്ങനെ ജോയിൻ ഒരു ഡോട്ടഡ് ലൈൻസിലായിട്ട് ഇങ്ങനെ ജോയിൻ ചെയ്ത് പോയിട്ടുന്നതാണ്. ഇത് ഒരു സെറി ഫീൽ ഉണ്ടെങ്കിലും കേട്ടോ, ഇത് ശരിക്കും ഒരു സെറി ഫീൽ ഉണ്ട്. പക്ഷെ ഇത് ത്രെഡാണ് വീവ് ചെയ്തിരിക്കുന്നത്, ഒരു നമ്മുടെ ദേശീയ കസറിലൊക്കെ കാണുന്ന പോലത്തെ ഒരു ഷെയ്ഡഡ് ടൈപ്പ് ഓഫ് ഒരു ത്രെഡാണ് ഇതിൽ വീവ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് വരുന്നത് അങ്ങനെ വന്നിരിക്കുന്നത് പ്ലെയിൻ ബ്ലൗസ് ആണ്. പക്ഷെ ഇതിന്റെ അകത്ത് നമുക്ക് ഒരു ഈ നമ്മുടെ ഈ ഇതിന്റെ പല്ലൂല് കാണുന്ന അതേ ഒരു ബോർഡർ ഇതിന്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്ലീവിലൊക്കെ വേണമെങ്കിൽ വെച്ച് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് കളർ ഓപ്ഷൻ ഈ ഒരു ഒരു ഗ്രീൻ ഒരു ഒലിവ് ഡാർക്ക് ഒലിവ് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇനി എന്റെ അടുത്ത കളർ കാണാം. ഇതാണ് എന്റെ സെക്കൻഡ് കളർ ഓപ്ഷൻ. ഇതൊരു ഡബിൾ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതൊരു ബെയ്ജും ഒരു പിങ്കും ഡബിൾ ഷെയ്ഡിലാണ് ഈ കളർ വന്നിരിക്കുന്നത്. ഒരു റാണി പിങ്ക് ഷെയ്ഡാണ് ആ ബെയ്ജും കൂടെ വന്നിരിക്കുന്നതുകൊണ്ട് ഒന്ന് ആ ഒരു ടോണിലാവുന്നുണ്ട് കുറച്ചായിട്ട്. ഇതിന്റെ ബൂട്ടാസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ജോമെട്രിക് ബൂട്ടാന്നും പറയാൻ പക്ഷെ ജോമെട്രിക് ആയിട്ടുള്ള രീതിയിലാണ് ഇത് വന്നിരിക്കുന്നത്. എനിക്ക് ദൂരെ നിന്ന് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് ആ മയിൽപീലിയുടെ ഒരു മയിൽപീലി നമ്മൾ വരച്ചൊക്കെ എടുത്തു കഴിഞ്ഞാലൊക്കെ എനിക്ക് അതുപോലെ ഇങ്ങനെ ദൂരെ നിന്ന് കണ്ടപ്പോ തോന്നിയത്. ഇപ്പോ ഇത് ഒറ്റ പ്ലീറ്റ് ഇട്ടാലും നല്ല ഭംഗിയാണ്. എനിക്ക് ഈ ഇപ്പൊ ഞാനിപ്പോ ഈ സാരി എടുത്തിരിക്കുന്നത് കുറച്ച് കുഞ്ഞു പ്ലീറ്റ് ഒക്കെ എടുത്ത്, അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഒരു ലോങ് ബ്ലൗസ് ഇട്ടിട്ട് കേറി ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു നെക്കാണ് ചെയ്യുന്നതെങ്കിലേ നമുക്ക് ഒരു ഒരു ഗോൾഡൻ ബോർഡർ ഒക്കെ കൊടുത്തിട്ട് ഒരു യോക്ക് പാറ്റേൺ ഒക്കെ ഒരു സർക്കുലർ യോക്ക് പാറ്റേൺ ഒക്കെ ചെയ്തിട്ട് ഇവിടെ കുറച്ച് ഡീറ്റെയിൽ എന്തെങ്കിലും ഹാൻഡ് വർക്കോ പോട്ട്ലീസോ ഒക്കെ കൊടുത്തൊക്കെ കഴിഞ്ഞാലും നമുക്കൊരു ഫങ്ഷൻ ഒക്കെ പോകണമെങ്കിൽ ഒരു കുറച്ച് ഹെവി ആയിട്ട് അങ്ങനെ ഒരു ഒന്ന് ഡ്രസ്സപ്പ് ചെയ്യാനായിട്ടാണെങ്കിൽ അങ്ങനെയൊക്കെ ഇട്ടാലും അങ്ങനത്തെ ഒരു ബ്ലൗസ് വേണമെങ്കിലും ഒക്കെ ഡിസൈൻ ചെയ്താൽ നല്ല രസമായിരിക്കും. ഒരു ഗോൾഡൻ സെറി ടോണിൽ തന്നെ ബാക്കി വർക്ക് ഒക്കെ ചെയ്തിട്ട് സാരി നമുക്ക് അഫോർഡബിൾ റേഞ്ചിലാണല്ലോ വരുന്നത്. റണ്ണിംഗില് വരുന്ന ബ്ലൗസ് പീസ് സാരി ആണെന്ന് തന്നെയാ തോന്നുന്ന കണ്ടു കഴിഞ്ഞാല് ത്രെഡാണ്. പല്ലു പാറ്റേൺ വരുന്നത്. ഇത് ഉടുക്കാനും എളുപ്പമാണ്, എളുപ്പത്തിൽ നമുക്ക് പ്ലീറ്റ് എടുക്കാൻ പറ്റും. ഇതാണ് എന്റെ തേർഡ് കളർ ഓപ്ഷൻ വരുന്നത്. ഇത് ഒരു മോഫ് ഷെയ്ഡും ബേജ് ഷെയ്ഡും കൂടെയാണ് വന്നിരിക്കുന്നത്. പ്ലീറ്റ് ഞാൻ എടുത്ത് കാണിച്ചു തരാം. പ്ലീറ്റ് എടുക്കാൻ എളുപ്പമാണ്. നന്നായിട്ട് പ്ലീറ്റ് എടുക്കാൻ പറ്റുന്നുണ്ട്. ആ മോവും ബേജും തമ്മിൽ വരുന്നൊരു എന്താ പറയാ ഡബിൾ ഷെയ്ഡാണ്. ലൈറ്റ് അടിക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് ആ ബേജിന്റെ ഒരു ഇത് വരുന്നുണ്ട്. താഴോട്ട് നോക്കുമ്പോ എനിക്ക് ബേജ് ആയിട്ടാ തോന്നുന്നത്. കളർ ഓപ്ഷൻ കാണാം. എന്റെ പല്ലു ഞാൻ ക്ലോസ് കാണിച്ചു തന്നില്ലല്ലോ. ഇതാണ് എന്റെ ക്ലോസർ ഓപ്ഷൻ വ്യൂ. പല്ലുവിന്റെ നല്ലൊരു ഡയമണ്ട് ജോമെട്രിക് ലൈൻസ് ആയിട്ട് തോന്നുമെങ്കിലും അതിനകത്ത് ഒരു പാറ്റേൺ ഉണ്ട് ജോമെട്രിക് ആയിട്ടുള്ള. ഇനി അത് സിഗ്സാഗ് ഓപ്ഷൻ വരുന്നത്. ഇത് തന്നെയാണ് ബ്ലൗസിൽ വന്നിരിക്കുന്നത്, ബ്ലൗസിന്റെ ഹെമ്മിൽ വന്നിരിക്കുന്നത്. ഇതൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. റിച്ച് ആയിട്ട് നിൽക്കുന്ന പല്ലുവാണ് കേട്ടോ. അപ്പൊ അഴിച്ചിട്ട് ഉടുക്കാനാണെങ്കിൽ നല്ല ഭംഗിയാണ്. അടുത്ത കളർ ഓപ്ഷൻ ഒരു മോവ് ഷെയ്ഡ്. നേരത്തെ കണ്ടത് ഒരു പിങ്ക് ഷെയ്ഡായിരുന്നു. എനിക്ക് പിങ്കില് ഒരു ബെയ്ജും ഇത് കുറച്ചും കൂടെ
ഇല്ല, ഇതൊരു വാടാമുല്ലയാണ് കേട്ടോ. ഇത് വാടാമുല്ലയിലെ ഒരു ഗോൾഡൻ ബേജ് ഡബിൾ ഷെയ്ഡ് ആണ്, ഇത് ഡാർക്ക് ആണ്. നിങ്ങൾക്ക് ബ്ലൗസിലൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ഒരു സെയിം പാറ്റേൺ ഒക്കെ കയ്യിൽ കുറച്ചും കൂടെ അടുപ്പിച്ചോ അകന്നാണെങ്കിലും നമുക്ക് ആ ഒരു നിങ്ങൾ പ്രിഫർ ചെയ്യുന്ന ആ ഒരു ഹെവിനെസ് കാണുമല്ലോ വർക്കിന്, ഒക്കേഷൻ ഒക്കെ അനുസരിച്ച്. അതനുസരിച്ച് ഈ ഒരു പാറ്റേൺ നമുക്ക് ഇത് ചെയ്തെടുക്കാനും നല്ല എളുപ്പമാണ്, നല്ല ഭംഗിയായിരിക്കും ബ്ലൗസില്. അടുത്ത ഓപ്ഷൻ കാണാം. ഒരു നേവിയാണ്, ഭയങ്കര ഭംഗിയുള്ളൊരു നേവിയാണ്. നേവിയില് ആ ഒരു ഗോൾഡൻ ടോൺ വരുമ്പോഴത്തേക്ക് ക്ലാസിക് കോമ്പിനേഷൻ ആണല്ലോ. ഒരു കളർ അനുസരിച്ചാണ് നമുക്ക് ആ ഒരു റിച്ച്നെസ് ഫീൽ ചെയ്യുന്നത്. അപ്പൊ റിച്ച് കളറാണത്. അടുത്ത ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നതാണ്. ഇതും ഡബിൾ കളർ ആയിട്ടാണ് ഒരു ബേജിന്റെ ലുക്ക് വരുന്നുണ്ട്. ആ ഒരു ലൈൻ ലൈൻ ആയിട്ട് വെർട്ടിക്കൽ ലൈൻസ് വരുന്നത് കൊണ്ട് ഒരു ടോളർ ഫീലും ഉണ്ട്. ഇത് എനിക്ക് തോന്നുന്നു അടുത്ത ഒരു ജനറേഷൻ ഒക്കെ പ്രിഫർ ചെയ്യുന്ന കളറാണ്. ഒരു ആ ഒരു സട്ടിൽ കളർ ആയിട്ടുള്ള ഗ്രേ. ഇതിന് നമുക്ക് നമുക്കാണെങ്കിൽ ഒരു പിങ്ക് ഒക്കെ ഷെയ്ഡിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് ഒരു കോൺട്രാസ്റ്റ് ആയിട്ട്. അപ്പോ ഈ ഒരു കളക്ഷനിലെ കളേഴ്സ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത് ഓൺലൈനായിട്ട് പെർച്ചേസ് ചെയ്യാനാണെങ്കിൽ www.aham.store വിസിറ്റ് ചെയ്താൽ മതി. നമ്മളെ കോൺടാക്ട് ചെയ്യാനാണെങ്കിൽ എന്തെങ്കിലും പ്രിഫറൻസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ താഴത്തെ ആ ഒരു ഗ്രീൻ ഐക്കണിൽ ഞെക്കിക്കഴിഞ്ഞ് ഞങ്ങളുമായിട്ട് ചാറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ ഡെലിവറി ഓപ്ഷൻസിനകത്ത് നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കുമ്പോഴത്തേക്ക് ഇമെയിൽ ഐ ഡിയും നിങ്ങളുടെ കോൺടാക്ട് നമ്പറും പിന്നെ പിൻകോഡും ഒക്കെ കറക്റ്റ് ആണെന്നൊന്ന് ക്രോസ് ചെക്ക് ചെയ്തേക്കണേ. അപ്പോൾ വീണ്ടും കാണുന്നവരേക്കും ബൈ.